Done. Hey guys, good morning. This is Vijay Rathore here, and it's very special day today. Just we started after lockdown, so we just took the patient. She is having shoulder pain from last 9 months, and his son is having cervical pain. So we are going to just give a CLM treatment for the shoulders and wish for the better result, and especially thank to Master Chris Leong. And guys, especially I need all your prayers and wishes. Thank you. Amachi. നമ്മുടെ ഫുൾ ബോഡിയുടെ ഷേപ്പേ മാറി. കണ്ടിട്ടുണ്ടോ? ഇത് ഒരുപാട് ഈ കണ്ടോ ഫ്ലാറ്റാണ്. ഇതുകൊണ്ട് മൊത്തം ഷേപ്പേ മാറി. ആ കൊല്ലർ സൗണ്ട് കാണാൻ ഫുൾ പൊസിഷനെ മാറി. മാക്സിമം നമ്മൾ എല്ലിന്റെ കണ്ടീഷൻ, സന്ധിയുടെ കണ്ടീഷൻ 21 ദിവസം, ഒരു മാസം ഒരുപോലെ വച്ചാൽ അത് സെറ്റാണ്. ഇത് 9 മാസമായി. ഈ അവസ്ഥ തന്നെ എങ്ങനെ വർക്ക് ചെയ്ത് എനിക്ക് അറിയത്തില്ല. രാത്രി കരച്ചിലാണ്, ഫുൾ കരച്ചിലാണ്. അതെന്താ സഹിച്ചോട്ട് പോവാ. അമ്മച്ചി എന്താ പറയുന്നത്, ദൈവത്തിന് അമ്മയെ കിട്ടില്ല, എല്ലാം സഹിക്കും. അപ്പൊ ഇത് ഫുൾ ഇത്ര പോർഷൻ ഇവിടെ വേദന ഉണ്ടെങ്കിൽ പറയണം. നല്ല വേദന ഈ സൈഡ് ഇതാ കൂടുതൽ. അല്ല കഴുത്തിന്റെ വർക്ക് ചെയ്യുന്നു. എഴുതുന്നേ കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി. അതെന്നെ കാണുന്നത് ഇപ്പം ഇവിടെ ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മൾ ഇതിന് ഈ പോർഷൻ ശരിയാക്കുന്നത് നമ്മൾ ഇതിന് ആവശ്യമില്ലാത്ത തൊടാൻ പാടില്ല. എളുകിയ പണിയായി, ഒരു ആവശ്യമില്ല. ഞാൻ ഇതിന്റെ എക്സസൈസ് കാണില്ല പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ചെയ്തിപ്പോയാൽ മതി, അത് കുഴപ്പമില്ല. ഇതൊക്കെ ഇപ്പൊ റെഡിയാക്കി തരാം. കാരണം ഇപ്പം ഇത് നല്ല ട്രെൻഡാണ്, കാരണം തൊടാൻ നോക്കില്ല. ഇത് ഓക്കെ കുത്തുമ്പോ ഇവിടെയാണ് ഇതിന് ഇങ്ങനെയാണ് വേദന, ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. ഈ സൈഡാണ് വേദന. ഇത് ഈ വലത്ത് സൈഡില് ഇവിടെ ഇങ്ങനെ വേദന വലുതായിട്ട് ഇങ്ങനെ ഇത് കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ കൈ കൊടുക്കാനും എടുക്കാൻ പറ്റില്ല. ഈ കൈയാണ് ശരിക്കും ഈ കൈയുടെ ഓൾറെഡി ഇത് നമുക്ക് തെറ്റായിട്ട് സെറ്റായി ഇരിക്കുകയാണ്. എന്നാൽ ഞാൻ മാക്സിമം ശ്രമിക്കാം. പിന്നെ ഈ കുത്തുമ്പോ കേട്ടോ ശരീരത്തിൽ ഇവിടെ കാണാം എന്തുമാത്രം പ്രഷർ ഇതിനെ കുത്തുന്നത്. ഈ ഇതിന് ഡബിൾ വേദന, ഇതിന്റെ വേദന ഇവിടെ ഇത് ഇവിടെ ഇവിടെ കുഴപ്പമില്ല. ഓക്കെ ഇത് ആൾമോസ്റ്റ് 110 ഡിഗ്രി. ഇത്രേ ഉള്ളൂ. ഇത് 90 ഡിഗ്രി പോലും വരണില്ല. ഓക്കെ, നല്ല റെസ്റ്റ് ആയിട്ട് ഇരിക്കുക. ചെറിയ ഇവരെ പൊക്ക് വേദന പറഞ്ഞില്ലോ, അത്രയും വേദന സഹിച്ചു നോക്കും. നോ ഗെയിൻ വിതൗട്ട് പെയിൻ. ചെറിയ അത്രയും വേദന ഒന്നുമില്ല. വിട്ടോ, ലൂസ് വിട്ട് താത്തോ. ഇത്ര വേദന സഹിക്കാമോ? ലൂസ് ഇങ്ങനെ നിൽക്കല്ലേ. നല്ല വിട്ടോ, താത്തി കൈ താത്തിച്ചേക്കണം.
രാവിലെ എന്താ കഴിച്ചേ? പുട്ട്. മുമ്പേ ഈ വേദന കുറയ്ക്കാം കേട്ടോ. ഇതില്ലേ ഫസ്റ്റ് കുറയ്ക്കാം. പിന്നെ ചോടൊന്ന് ചെയ്യാം. ഓക്കെ. നല്ല ലൂസ് വിട്ട്. നിങ്ങളുടെ അവിടെ നിന്ന് എത്ര മണിക്കൂർ പിടിച്ച്? 2-2.5 മണിക്കൂർ. 1 മണിക്കൂർ 1.5 മണിക്കൂർ ലൂസാ ഇട്ടാ നല്ല ഷിഫ്റ്റ് ആക്കി ചെയ്യേ. ചായ ഇത്രേ ഉള്ളൂ. ഇപ്പൊ താണ്ട് ഇവിടെ കുത്തുമ്പോ അലിക്കുകയാണ്. ഞാൻ കുത്തിന് ഫ്രീക്വൻസി കാണിക്കാം. ഇപ്പൊ നമ്മൾ കുറഞ്ഞു. ഇപ്പൊ ആ ഫ്രീക്വൻസി കുറഞ്ഞോ? നേരത്തെ കാട്ടി കുറവുണ്ടോ? പക്ക കൈ നോക്കട്ടെ. ഇട്ടോ നല്ല രസമായിട്ട് ഇട്ടോ. ടവർ എടുത്ത് വെച്ചാല് ബാക്കിലോട്ടില്ല. ഇങ്ങോട്ടുണ്ടോ നോക്ക്. അവിടെ പോയി നോക്കിയിട്ട് ശരിയാക്കുന്നത്. നല്ല ലൂസ് വിട്ടടമ്മ. ഇല്ലല്ലോ തന്നെ ഇങ്ങനെ അടച്ചിട്ട് പിടിച്ചു പോവാ. ഈ സദ്യ താത്തോയി തോട് താത്തു വെച്ചു. ഈ ഒരു വേദനയുള്ളൂ കേട്ടോ. ഇത്ര ഒന്ന് സഹിച്ചാൽ ഇതിൻ്റെ തന്നെ നല്ല വ്യത്യാസം കിട്ടും. ഇപ്പൊ കിട്ടി. കഴിഞ്ഞു. മാസങ്ങളായില്ലയോ? ഞാൻ ഇവിടെ നിന്ന് വെച്ചാ ലൂസ് ഒന്നും ചെയ്യാൻ പോലില്ല. ലൂസാക്കണം താത്തേ. സെറ്റ് ബാക്കിയാ എന്നെ. ഇപ്പം ഇതിപ്പോ ഇല്ല. ഇത് ഇത്രയാണ് കേട്ടോ. നോക്കട്ടെ ഞാൻ. ഇത് പൊക്കുമ്പോഴേ ഇത്രയാണ് 110 ഡിഗ്രി. ഇത് ഇത്രയാണ് 91 ഇല്ലായിരുന്നു. ഓക്കെ നോക്കട്ടെ പൊക്ക് ഓക്കെ. എത്രയുണ്ട് പഴയ പോലെ? 9 മാസം ആയില്ലേ? 9 മാസം മാജിക് ചെയ്യാൻ ഒക്കില്ലല്ലോ. ഇത് ഇത്രയൊക്കെ പെയിൻ ആയിരുന്നു. മുക്കാൽ സമയത്തിനല്ല തൊട്ട് പെയിൻ. ഇത് ആൾമോസ്റ്റ് ചെവിടി വരുമാനായി. സൈഡിൽ നിന്ന് ഇത്രയായിരുന്നു. വേദന മുഖത്ത് അറിയാം.
ഇല്ല അത് മറ്റേ വിളിയില്ലായിരുന്നു. ഓക്കെ. ഇനി 2-3 കാര്യങ്ങൾ ചെയ്യരുത് കേട്ടോ. ഇച്ചിരി ഒന്ന് വേദന സഹിച്ച് ലൂസ് ലൂസ് പേടിക്കണ്ട. ഇച്ചിരി ഒന്ന് വേദന സഹിക്കാതെ പൊക്കത്തില്ല. ആ മതി. നല്ല നീളത്തിൽ 4 പ്രാവശ്യം ശ്വാസം എടുത്ത് നീളത്തിൽ നല്ല ശ്വാസം എടുത്ത് വിടുക. വേദന കുറയട്ടെ. എന്ത് മാത്രം ശ്വാസം എടുത്ത് വിടും അത്ര വേദന കുറയും. ശരി, കുറഞ്ഞു. മതി. ഇനി ഈ കൈ അമ്മച്ച് നല്ല ഇങ്ങനെ തിരിച്ച് കൊട്ടി താഴെ വെട്ടി നല്ല ഇങ്ങനെ ഈ വെള്ളം ഭാഗം കൊണ്ട് ഇനി കൊട്ടും. 1 5 പ്രാവശ്യം കൊട്ടും. 2 3 4 5. പഴയ പോലെ വേദന ഉണ്ടോ? മൊത്തത്തിൽ ഇന്ന് എനിക്ക് മാറ്റം ഒക്കത്തില്ല. 9-10 മാസം പഴയതാണ്. ഇതിന്റെ പുറത്ത് പൊക്കാതിപ്പം ഇത്ര വരുന്നു. കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ വന്ന് 100% ആവും. കാരണം ഇതിന് വേണേൽ ചെയ്യാം. ഇത് നല്ല വേദനയായി. ഇനി ഫ്രണ്ടിന് പൊക്കമ്മ ഫുൾ മോളി പൊക്ക്. ഇവിടെ വരെ വരണം. ഇനി 5 ഡിഗ്രി ബാക്കിയുണ്ട് കേട്ടോ. പക്ഷോ താത്ത നല്ല റെസ്റ്റ് ഇട്ടോ. കഴിഞ്ഞ് ഇനി എല്ലാം ചെയ്യാറുണ്ട്. നിങ്ങളുടെ റെഡി ആയി. വിഷമിക്കേണ്ട. ഇനി ഞാൻ പറയുന്ന പോലെ ചെയ്യണം. അത്രയ്ക്ക് വേദന ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യില്ല. അതാണ് പ്രശ്നം. അല്ലല്ല, ഇനി വരുന്ന കൊണ്ട് പറഞ്ഞിട്ട് ചെയ്യാതെ വിട്ടാൽ പിന്നെ പണിയാവും. ലൂസാക്കണം താത്ത. കൈത്തോടെ വെച്ചമ്മ. കൈത്തോടെ നേരെ അല്ല, അങ്ങനെ ഇരുന്നാ മതി. നിവർന്നിരിക്കും. ചെയ്തില്ലേ ഇപ്പം? വെള്ളം കൊടുത്ത് കൈയുടെ ടൈറ്റ്നെസ് കുറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, ചെറുതായിട്ടുണ്ട്. ഇപ്പം ഏത് വരില്ല കൂടുതൽ? മൊത്തത്തിൽ വിടണം.
ചെയ്ത് നോക്കൂ. കുടിച്ചു, വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു. ഇനി വേണം. ഇനി എല്ലാം ഇങ്ങനെ ആക്കിയിട്ട് കൊട്ട മോളി കൊട്ട് ധൈര്യമായിട്ട് കൊട്ട് 5 പ്രാവശ്യം. ഫുൾ കൈ പോട്ടെ. ഓടിക്കൊണ്ട് പോകുന്ന ശ്രമിക്കുക. 2 3 4 5 ഫ്രണ്ടിനെ കൊണ്ടാകുമ്പോൾ തണ്ടെങ്കിലും മോളി മാക്സിമം വലിച്ചു നോക്കും. വേദന സഹിച്ചു. 1 കൊട്ട് 2 കൊട്ട് 3 4 ഒന്നുകൂടെ 5. ഇപ്പോൾ ഇത്ര ചെയ്യാം. ഇനി ഒന്നുകൂടെ ഫസ്റ്റ് കൊടുത്താൽ തുറക്കും, റിലീസ് ആവും, റേഞ്ച് കൂടിപ്പോവും. വേദന 3 ദിവസം നല്ല വേദന കുറച്ച് മതി. ഞാൻ Hi guys, Vijay Rathore here, and this Ammachi was having from last 9-10 months she was having frozen shoulder. As I shown you before, she was unable to lift 90 degree and 110 degree from side. Now she can lift full range, but 5 degree is limited because it's too old from last 9-10 months. ഇനി ഇത് വേണ്ടി ഞാൻ ഒരു എക്സസൈസ് പഠിപ്പിക്കുക, അത് റെക്കോർഡ് ചെയ്യും, മൊബൈൽ റെക്കോർഡ് ചെയ്യും, മറക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിനെ അമ്മച്ചി ഇപ്പൊ ഞാൻ ഈ കുത്തനില്ലയോ, എങ്ങനെ കുത്തണം കേട്ടോ, ഞാൻ ഇങ്ങനെ കുത്തല്ലേ. ഇത് നിങ്ങളുടെ എങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും കുത്തി നിൽക്കുക. ഇത് മാത്രം അമ്മച്ചി ഇങ്ങനെ കുത്തി ചിലപ്പോൾ നിൽക്കാം, നമ്മൾ കട്ടിലേന നിൽക്കത്തില്ലയോ, ഞാൻ എങ്ങനെ ചെയ്തില്ലയോ. ഇത് എങ്ങനെ നിൽക്കുന്ന സംഭവം ഇപ്പൊ ഞാൻ പിടിച്ച് ഇതിന് താഴെ ആക്കിയിട്ട് എങ്ങനെ ആക്കി. നമ്മൾ ഒരു റോങ് മൂവ്മെന്റ് ചെയ്താൽ എല്ലാം വേസ്റ്റ്. ഇതുപോലെ തന്നെ 2 ആഴ്ച സെറ്റ് ആവും. കോൺക്രീറ്റ് ഇല്ലയോ, കോൺക്രീറ്റ് നമ്മൾ കെട്ടി 4 പലകയ്ക്കകത്ത് 3 ദിവസം വെച്ചാൽ ടൈറ്റ് ആവും, 10 ദിവസം വെച്ചാൽ ആരെ പോലെ ആയിരിക്കും. ഇപ്പൊ ഞാൻ ചെയ്ത് അതിന് സെറ്റ് ആക്കി. അല്ലെങ്കിൽ ഒരു ഗുളിയ ഇഞ്ചക്ഷൻ മെഡിസിൻ ഒന്നും ഇല്ലല്ലോ, നിങ്ങളുടെ ഫ്രണ്ടിൽ ഞാൻ ചെയ്ത് കാണിച്ചു. ഇനി ഇതുപോലെ തന്നെ സെറ്റ് ആയി പിടിച്ചാൽ റെഡിയായി. നമ്മൾ റോങ് മൂവ്മെന്റ് ചെയ്താൽ ഇപ്പം ഇങ്ങനെ കൊണ്ടുവന്ന സംഭവം അതുകൊണ്ട് ഇനി സ്പെഷ്യലി 2-3 റെക്കോർഡ് ചെയ്തത് നിങ്ങൾ മറക്കാതെ വേണ്ടി. ഒന്ന് നമുക്ക് ഇതിനെ പുറമോട്ട് കൊണ്ടുപോകരുത് 2 ആഴ്ച കേട്ടോ, കൊണ്ടുപോകരുത്. ഇപ്പൊ എങ്ങനെ നിൽക്കുന്ന സംഭവം നമ്മൾ കൈ പിടിച്ച് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇതെങ്ങനെ റൗണ്ട് ആയി എങ്ങനെയാവും, ഇത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരും കേട്ടോ. ഇത് ചെയ്യാൻ പാടില്ല 2 ആഴ്ച. ഇത് നമ്മൾ എങ്ങനെ കിടക്കത്തില്ലയോ, കല്ലേരിയനെ തുടയ്ക്കനെ തൂക്കനെ ഈ ഇന്റർണൽ ടു എക്സ്റ്റർണൽ റൊട്ടേഷൻ കൊണ്ട് വർക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. 3-മത്തെ ഇത് വെയിറ്റ് എടുക്കല്ലേ. ഒത്തിരി താഴെ പോയാലും നഷ്ടമാണ്, ഒത്തിരി കീറി പോയാലും നഷ്ടമാണ്. 2 ആഴ്ച മാത്രം കേട്ടോ. 2 ആഴ്ച മതി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പ്രൊമോട്ട് ചെയ്യല്ലേ, ഇങ്ങനെ ഉള്ള തൂക്കന്നെ വാലിനെ തുടയ്ക്കന്നെ കല്ലിന് ചെയ്യരുത്. കൈ വെച്ച് തീരെ വെയിറ്റ് എടുക്കല്ലേ. ഈ 3 വരും. പിന്നെ ഒരു എക്സസൈസ് കാണിക്കണം. അല്ലാണ്ട് ഇങ്ങനെ ചെയ്ത് നമ്മൾ നെഞ്ചത്തി വരണം 5 പ്രാവശ്യം. 1 2 3 4 5 ഫസ്റ്റ് എക്സസൈസ്. അത് ഇനി 3 എക്സസൈസ്. നോക്കിട്ട് തിരിക്കും നേരെ തലയുടെ മോളി. ഇനി തലയുടെ മോളി വരണം. നോക്കൂ എന്നെ നോക്കിയമ്മ. 1 വേദന സഹിച്ചിട്ട് ചെയ്യ്. 2 നല്ല വേദന കടിച്ചു പിടിച്ച് ചെയ്യ്. 3 മോളി 4 ഒന്നും കൂടെ 5 കേട്ടോ. ഇനി ഇത് തിരിക്കുക. വാ താഴെ കണ്ടോ, മുട്ട് നൂന്നിരിക്കണം. മുട്ട് എപ്പോഴും നൂന്നിരിക്കണം. ഈ മുട്ട് മടങ്ങല്ലേ. ഇനിയാണ് ഇച്ചിരി വേദന സഹിച്ച് ചെയ്യുന്നത്. നല്ലോണം വേദന സഹിച്ച് കടിച്ച് കടിച്ച് ഇതിന്റെ മൂളി പൊക്ക്. തള്ളുമോളി 1 കേട്ടോ. തള്ളുമോളി വേദന സഹിച്ച് 2 പൊക്ക്
3 4 ലാസ്റ്റ് 5 ഈ 3 എക്സസൈസേ ഉള്ളൂ. 2 നേരം വേദന കൂടുവാണെങ്കിൽ 1 നേരം, വേദന വല്ല കുഴപ്പമില്ലെങ്കിൽ 3 നേരം ആപ്പിക്കും. രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് വലിയ കുഴപ്പമില്ലെങ്കിൽ ഇതിന് 3 നേരം ആപ്പിക്കും, 4 നേരം ആപ്പിക്കും. വേദന വരുവാണെങ്കിൽ മറ്റേ നേരത്തെ എക്സസൈസ് വേദന അങ്ങനെ ഉണ്ടെങ്കിൽ 2 നേരം ആക്കും. അല്ലാതെ വേദന ഉണ്ടെങ്കിൽ 1 നേരം ആക്കും. കേട്ടോ? പിന്നെ അമ്മയ്ക്ക് ചൂട് പിടിക്കാൻ ഞാൻ തരാം. നമ്മൾ സ്റ്റേജിൽ ഒരു കല്ല് തേക്കത്തില്ലയോ, അതിന്റെ പേര് ആലം. കേട്ടോ? അങ്ങാടി കട കിട്ടും. അത് നല്ലോണം പൊടിക്കുക. 2 ലിറ്റർ വെള്ളം നല്ലോണം ചൂടാക്കി, നല്ല ചൂടാക്കിയിട്ട് അതിൽ 4 സ്പൂൺ ആലം, 4 സ്പൂൺ ഉപ്പ് ഇട്ടിട്ട് ഇതുപോലെ ടവൽ ഇട്ട് പിഴിഞ്ഞ് നല്ല ചൂട് പിടിക്കുക. രാവിലെ ഉറങ്ങുന്ന മുമ്പ്, രാത്രി കിടക്കാൻ പോകുമ്പോൾ അപ്പോഴേ. പിന്നെ ഈ സൈഡ് ആകുമ്പോൾ കിടക്കല്ലേ. കേട്ടോ? ഇത്ര ചെയ്താൽ മതി. ദിവസത്തെ 2 ആഴ്ച ഈ ആകെ എത്ര പ്രാവശ്യം പിടിക്കണം? 2 പ്രാവശ്യം, രാവിലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പ്. പിന്നെ ഈ എക്സസൈസ് ഒക്കെ ചെയ്തു. പിന്നെ ഈ എക്സസൈസ് കേട്ടോ ചെയ്തു നോക്കൂ. അതിനെ കാണിച്ചു അതിനെ ചെയ്യുന്ന റീസൺ ഞാൻ കാണിച്ചാൽ ഇങ്ങനെ ചെയ്യുന്ന ഇത് വളഞ്ഞു പോകും. ഇത് വളഞ്ഞ് അങ്ങനെ പോകരുത്. നോക്ക് എങ്ങനെ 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 ആവരുത്. കേട്ടോ? ഇത് ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇത് കൊണ്ടുവന്ന് ഇവിടെ ക്രോസ് ചെയ്യും. ഇതകത്ത് പോകല്ലേ, ഇതകത്ത് പോകല്ലേ. എങ്ങനെ നോക്കമ്മ എന്നിട്ട് എങ്ങനെ വളഞ്ഞ് നിൽക്കണം, എങ്ങനെ പോകല്ലേ, എങ്ങനെ വളഞ്ഞിട്ട് ക്രോസ് ചെയ്യും. എങ്ങനെ ക്രോസ്, എങ്ങനെ ക്രോസ്, എങ്ങനെ മോളിൽ പോയി ക്രോസ്, എങ്ങനെ മോളിൽ പോയി ക്രോസ്. ഇത് എക്സ്റ്റൻഷൻ ചെയ്താൽ നടുവ് വേദന വരും. കാരണം നമ്മൾ നടുവ് സ്ട്രെച്ച് ആവുള്ളൂ. കേട്ടോ? അല്ലെങ്കിൽ വേണ്ടി ചെയ്യണ്ട. ഞാൻ പറഞ്ഞ 25 ചെയ്താൽ മതി. ഇനി പൊക്കിക്കൊണ്ടിരിക്കണം, ഇനി വിടരുത്. പൊക്ക്. ഇത്ര ചീപ്പ് പഴയ പോലെ വേദന ഉണ്ടോ? ഇപ്പം ഒരു 50% കുറവുണ്ടോ? ഇനി ഇതിനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി ഇതിനെ വിട്ടാ വീണ്ടും കറിയാൻ തുടങ്ങും. കേട്ടോ? എനിക്ക് പാച്ച് ഒട്ടിക്കണം. കേട്ടോ? ആ കൈ കുത്തി ഒന്നും ചെയ്യരുത്. ബാക്കി ഇങ്ങനെ ഇങ്ങനെ ബാക്കി എല്ലാം ജോലി ചെയ്യാം. എല്ലാം മാത്രം ഇത് പുറമോട്ട് തുടക്കന്നെ, തൂക്കന്നെ, ഇത് തോട്ട പിടിക്കണേ ചെയ്യാൻ പാടില്ല. തൊട്ടിക്കെടുക്കണം. വീട്ടിൽ ഇതൊന്നും ആവശ്യമില്ല. ഏത് സൈഡ് കൂടുതൽ വരുന്നത് പറയണം. ടെൻഡൻസ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉള്ള വേദന കൂടുതലും റൈറ്റ് സൈഡ്. ഇത് ഇത് ഫീൽ ചെയ്തു. കേട്ടോ? ഈ വേദന ഫീൽ ചെയ്തു. ഓണാക്ക് ഓണാക്ക്. കുഴപ്പമില്ല. ചെറുതായിട്ട് വേദന ഉള്ള സ്ഥലത്ത് എല്ലാവരും പറയണം. ചെറുതായിട്ട് ലൈറ്റ് ആയിക്കോട്ടെ. ഇവിടെ ഇതുണ്ടാകും ഉള്ള. ഓക്കെ. കുഴപ്പമില്ല. ബാക്കിലാണ്. അകത്ത് ഉള്ളു. ഇവിടെ കുഴപ്പമില്ല. ഇവിടെ അവിടെ കുഴപ്പമില്ല. ഈ ഇവിടെ ഉണ്ടല്ലോ സാർ, ഈ 2 സൈഡും ഇവിടെയും ഇവിടെയും പെയിൻ ഉണ്ട്. ബാക്കിലാണ്. ഇതാണ് ഇവിടെ. ഓക്കെ. നമ്മുടെ ചെക്ക് ചെയ്തിട്ടുള്ളത്
ഈ വേദനത്തിൽ കുറഞ്ഞിട്ടുണ്ടോ അമ്മ ഇവിടുത്തെ മോണ്ട് ചെയ്തായിട്ട് നേരത്തെ ചെറു കുറവുണ്ട് നേരത്തെ ചാടി പോയായിരുന്നു അടുത്തത് ഇപ്പം ഞാൻ ചെയ്യുന്നില്ല ചെറുതായിട്ട് ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഇത് ശരിയാവട്ടെ നമ്മൾ കാലത്തിൽ ചെയ്യണമെങ്കിൽ സ്പൈൻ ചെയ്യണം സ്പൈൻ ചെയ്തിട്ട് താഴേക്ക് വഴിയാണ് നല്ല റിലാക്സ് ആയിട്ട് നല്ല ഫ്രീ വിട്ടോ എൻജോയ് ചെയ്യുക കുറച്ച് നടുവിൽ ബാക്ക് ചെറുതായിട്ട് ചെയ്താൽ ഇവിടുത്തെ ചേർന്നിരുന്നോ നല്ലോണം ചേർന്നിരുന്നോ തട്ടവിടെ വളർത്തണ്ട ഇതിന് മൂവ്മെന്റ് ചെറുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കും ഇവരൊന്നും ഇല്ല അമ്മയ്ക്ക് ഇല്ല ഇല്ല ആ അതിപ്പം കുറെ ഇത് ചെയ്തിരിക്കും എന്റെ ചികിത്സ മൊത്തത്തിൽ ഒരു 5 മിനിറ്റേ ആകും ബാക്കി ഒത്തിരി സമയം പേടിക്കാൻ ബാക്കിയില്ലാത്ത ഒന്നും ഇല്ലല്ലോ എനിക്ക് ഇതിൽ തന്നെ അത് നല്ല രീതിയിൽ മാറും പക്ഷെ പറയുന്ന പോലെ കറക്റ്റായിട്ട് ചെയ്യണം വലിയ പേച്ചാണോ ചെറുതാണ് വലിയ പേച്ച റിലീസ് ആയിട്ടുണ്ടോ ഏത് സൈഡ് കൊണ്ട് പറയുന്നു മുമ്പോട്ട് കയറി രണ്ട് കൈ മുമ്പോട്ട് കെട്ടി അല്ല ഇവിടെ വീട് വീട് മുമ്പോട്ട് വീട് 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 കിടന്നോ കിടന്നോ ധൈര്യം എൻ്റെ പുറത്ത് കിടന്നോ കാൽ താഴെ നല്ല ബോഡി റിലാക്സ് കാൽ താഴെ ഏത് ശ്വാസം എടുത്തിട്ട് ഇതാറിന് കുഴപ്പമില്ല കൈ വിട്ടേക്ക് പതച്ചേക്കാം
ലൂസ് കൈ വെച്ചിരുന്നേ വണ്ടിയിലേക്ക്. ഫുൾ കൈ പൊക്കി നോക്കും. അന്നേരത്തുള്ള പെയിൻ ടൈറ്റ്നസ് എന്തുകൊണ്ടോ കൈക്കകത്ത് ഉള്ളിക്കകത്ത് ഇവിടെ ഉണ്ട്. കൈക്ക് കാട്ടുന്നുണ്ട്. ഇതൊന്നുമില്ല. ഓക്കെ ആണ് ഞാൻ ചെറിയ ഇവിടെ പിടിക്കണം. വേണമുണ്ട് ഇപ്പം വെച്ചപ്പോൾ ഇവിടെ പേരാണ്. ആ ഉണ്ട്. ഓക്കെ ആ ഓക്കെ. ശരി ശരി. ഓക്കെ ശരി. ഇത് ഷിഫ്റ്റ് ആവുക ടക്ക് ടക്ക് ടക്ക്. ആ ഇവിടെ കണ്ടേ ഒരിടത്തോട്ട് ലെഫ്റ്റ് സൈഡിലോട്ടാണ്. എഴുന്നേറ്റ് എത്ര കിലോമീറ്റർ ഉണ്ട്? 87. 87. പിന്നെ 65. തല്ലി വെച്ച് വികത്തി വെച്ച് ഷോർട്ട് എൻ്റെ നല്ല കിട്ടില്ല 110 കിലോമീറ്റർ ഉണ്ട്. ശരിക്കാം അതേപോലെ ഫ്രണ്ട് വെച്ചാൽ നല്ല ബോഡി ലൂസ് ഇട്ടേ. റിലീസായോ? ആ ഇപ്പോൾ കുറച്ച് റിലീസ് ആയിട്ടുണ്ട്. കമ്മൽ കിടക്ക് ടൗണിൽ അവിടെ ഫ്രണ്ട് പോയി മുഖത്ത് തലപ്പത്തി വെച്ചു. നീളത്തിൽ ശ്വാസം എടുത്തിട്ട് ശ്വാസം എടുത്ത് മുട്ടേത് എടുത്ത് ഇന്നിവിടെ ശ്വാസം എടുത്ത് again. ശ്വാസം എടുത്ത് ശ്വാസം എടുത്ത് കുടിച്ചാൽ തിരിച്ച് കിടക്കണം കിടന്ന് തിരിഞ്ഞാൽ മതി സൈഡ് തിരിഞ്ഞു ഈ സൈഡ് തിരിഞ്ഞ് ഈ സൈഡ് മതി പിടിച്ചു കൈ പിടിച്ചു
നല്ല ലൂസ്. നീളത്തിൽ ശ്വാസം എടുത്ത് വിട്ട് ഒന്നും കൂടെ പതുക്കെ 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 എടുത്തു. നല്ല ബോഡി റിലാക്സ് ആക്കിയിട്ട് ശ്വാസം എടുത്ത് വിടുക. ശ്വാസം എടുത്ത് വിട്ട് പതുക്കെ പതുക്കെ നീളത്തിലോ അങ്ങനെ സീതാപ്പോട്ട് കാൽ മടക്കി അടുത്തൊക്കെ വച്ചു. ശരിക്കണം. കഴുത്ത് അമക്കണോ? ടവൽ വെച്ച് കഴുത്ത് ടവൽ വെച്ച് അമക്കുവാണോ? അമുക്കണോ? അമ്മുകളുണ്ടോ? വേദനിക്കുന്നുണ്ടോ? ഇല്ല ടവല്. ഇല്ല ഇല്ല ഇല്ല. തൊണ്ട അമക്കുന്നില്ലല്ലോ? ഇല്ല. കണ്ടു നല്ല രസമായിട്ട് കണ്ട് 3 വർഷം നീളത്തിൽ ശ്വാസം എടുത്ത് വിടുക. നീളത്തിൽ ശ്വാസം എടുക്കുക. ഫുൾ ടക്ക് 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 ഫുൾ ഇതായിട്ട് നല്ല ശ്വാസം എടുത്ത് ബോഡി നല്ല ഇതാക്കുക. നല്ല റിലാക്സ് ആകുമ്പോൾ പറയണേ. കമ്മുന്നു എപ്പോഴോ ഇനി മൊത്തം ജീവിതം ഇനി ശീലമാക്കിക്കും. നേരെ ഒരിക്കലും എനിക്കരുത്, നേരെ കിടക്കരുത്. നമ്മുടെ നട്ടം തെന്നിപ്പോകും കേട്ടോ. ഒരു സൈഡ് ചതഞ്ഞിട്ട് നിൽക്കാതെ ഇത് ബെറ്ററാണ്. ഇവിടെ ബെറ്ററാണ് സാർ. എനിക്ക് ഇവിടെയാണ് പിടുത്തം എപ്പോഴും തോന്നുന്നത് എവിടെയാണ്. ഇപ്പോഴുണ്ടോ? അവിടെ തടി ഭാഗത്ത് ആ സ്കർപ്പിംഗ് ഉണ്ട്. ഇവിടെ ആ പിടുത്തം എപ്പോഴും ഇവിടുത്തെ ആ ഇവിടെയാണ് പക്ഷെ ഇവിടെ എപ്പോഴും പിടുത്തം. കയ്യിൽ പുറമോട്ട് കെട്ടി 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 നല്ല പോലെ നോക്കി കുറച്ച് റിലീസായി തോന്നുന്നു. റിലീസ് ആയിട്ടുണ്ട്. അത് നേരത്തെ ഉള്ള നമുക്ക് കുറേ എപ്പിസോഡില് ഇപ്പൊ നമുക്ക് ചെയ്തില്ല, ഫുൾ തുറന്നു കഴിഞ്ഞു. ആ ഇമ്പാക്ട് നേരത്തെ ഉണ്ട്. കുറയും.
ഇവിടെ adjust ചെയ്ത്. ഞാനൊരു ഡൗട്ട് വെച്ചോട്ടെ. എനിക്ക് TMJ പ്രശ്നമുണ്ട്. ഇതിന്റെ ഇതുകൊണ്ട് ഇങ്ങോട്ട് വരും. പോസിബിലിറ്റി ഉണ്ട്. ഇത് ഇവിടെ ജോയിൻ ചെയ്യുന്നേ. കാരണം ഇവിടെ സ്റ്റിഫ് ആകുമ്പോഴാണ് എനിക്ക് പെയിൻ അവിടെ കൂടുന്നത്. അല്ല ഇത് കൂടെ ചെയ്തു. സ്ട്രൈറ്റ് ഇവിടെ ജോയിൻ ചെയ്യുന്നു. റിലീസ് ആവും. കേട്ടോ ഇങ്ങനെ മണ്ണാൻ പറ്റുന്നു. നേരെ നേരെ യെസ് സർ. लोकेशन फोटो पड़े हो ഇവിടെ തുറക്കും പതുക്കെ തുറക്കും പതുക്കെ അടിക്കും ഇപ്പം സ്റ്റിഫ് ഉണ്ട് അല്ല ഷിഫ്റ്റ് ആയി ടക്കിട്ടില്ലോ ഷിഫ്റ്റ് ആയിട്ടുണ്ട് ഇത്രയും നേരം 10 വർഷം ചെയ്ത് കഴിഞ്ഞ ഒരു പ്രാവശ്യം കിട്ടിയത് ഷിഫ്റ്റ് ആയിട്ടുണ്ട് തുറന്ന് നേരത്തെ കണ്ട് ഫ്രീ ആയിട്ടുണ്ടോ ഫ്രീ ആയിട്ടുണ്ട്. അത് മാറും കേട്ടോ ഒന്ന് മാറും ഇതിനെ വെച്ച് മസാജ് ചെയ്യണം അല്ലെങ്കിൽ സർക്കുലർ മസാജ് ചെയ്യണം ഒന്നിനോ ഒരാഴ്ച ചെയ്യണം അതിങ്ങനെ സർക്കുലർ അതായി ഷിഫ്റ്റ് ആയി അതായത് നമ്മൾ ചെയ്ത എല്ലാം വേസ്റ്റ് ആയി പോകും ഇപ്പൊ ഞാൻ ഈ കഴുത്തിനെ പിടിച്ച് വലിച്ചെല്ലാം റിലീസ് ആക്കിയിട്ട് എല്ലാം വേസ്റ്റ് ആയി പോകും ഞാൻ ബാറ്റിനെ കളിക്കാം അപ്പൊ നിർത്തിയിരിക്കുന്നത് അത് 3 ദിവസം നമ്മളൊക്കെ നോക്കും ബോഡി ഫ്രീ ആയി ഫ്രീ ആയി ഇവിടെ ഇപ്പോഴും ആ ഒരു ഇത് തോന്നുന്നുള്ള അല്ലാതെ വേറെ പ്രശ്നം തോന്നുന്നു.